കൊച്ചുമോൾ, നിങ്ങളല്ലേ മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും വേദനാസംഹാരി കഴിക്കുന്ന ആളായിരുന്നു, ഇപ്പോഴും അങ്ങനെയാണോന്ന് അറിയാം. നിങ്ങൾക്ക് വേദനാസംഹാരി ഇല്ല കഴിച്ചു കൂട്ടാൻ പറ്റുന്നുണ്ടായിരുന്നാണ് 24/6 പറഞ്ഞത്. പിന്നെ നിങ്ങൾ 5/7 വന്നു പ്ലാന്റ്. ഇപ്പൊ ഇങ്ങനെ നമ്മൾ അന്ന് ആ ബ്ലഡ് എടുത്തില്ലായിരുന്നു, ശൃംഗം 10/6 എടുത്തു, പിന്നെ 20/6 അഗ്നികർമ്മം ചെയ്തു അല്ലെ. അതിനുശേഷം ഈ പറഞ്ഞ രണ്ട് ചികിത്സയ്ക്ക് ശേഷം നിങ്ങൾ എപ്പോഴെങ്കിലും വേദനാസംഹാരി കഴിച്ചോ? കഴിച്ചിട്ടില്ല. മറ്റേ ഞാൻ ഓർക്കുന്നുണ്ട് ഒരു ദിവസം എഫക്ട് നിൽക്കും എന്നൊക്കെ പറഞ്ഞാൽ ഓർക്കുന്നുണ്ട് അത്. ആ ശരി, നോക്കട്ടെ ആ ഭാഗം. എനിക്കറിയണ്ട ഞെക്കി അത്രയും വേദന ഉണ്ടോന്നാണ്. ഏത് ഭാഗത്ത് അത്? ആ ഞാൻ ഇവിടെ ഉണ്ട് മാഡം, ഞാൻ ഉണ്ട്, നോക്കട്ടെ. ഇത്രയും മറ്റേ നിങ്ങൾ നിലവിളിക്കും ഇവിടെ, ഞാൻ മാക്സിമം ഇട്ട് ഞെക്കുക. അല്ല അത് അല്ല, അതിവിടെ എന്തോ മുറിവുണ്ടല്ലോ സിസ്റ്ററെ, അതിനും അതിനെ വേദനിക്കും. പിന്നെ പിടിച്ചാൽ ഇച്ചിരിങ്ങനെ വേദനിക്കണം. ഞാൻ പറയുക, അലർന്ന ടെൻഡർനെസ് അതുണ്ടോ ഇല്ലെന്നാണ്. അതിപ്പോ ഇല്ല, അന്ന് നിങ്ങൾ കാലം മാറ്റി വരുന്നുണ്ടോ? ഇപ്പൊ എന്തായാലും ആ ആ മെച്ചം നിലനിൽക്കുന്നുണ്ടോ അതേപടി? ഇല്ല, ഞാൻ സാറേ ഇത് പിന്നെ പറയാം, നമ്മുടെ വീട്ടിൽ ഇപ്പൊ ഒരു മാസത്തോളം വെള്ളം കയറിയിട്ട് ചതങ്ങി പോകുന്നത്. അപ്പൊ നമ്മൾ വെള്ളത്തോടെ അല്ലേ എപ്പോഴും നടക്കുന്നത്? ശരി. പക്ഷെ അന്നേരം വെള്ളത്തിൽ ചോടുമ്പോ ഒരു വിങ്ങല് ഉണ്ട്. വെള്ളം വെള്ളത്തിലാണോ നിങ്ങൾ നടക്കുന്നത്? എത്ര എത്ര മണിക്കൂർ വെള്ളത്തിൽ നിൽക്കേണ്ടി വരും? രാവിലെ രാവിലെ മുതൽ എത്ര സമയം വെള്ളത്തിലാണ് നിങ്ങൾ? അന്നേരം അത് പറയാൻ പറ്റത്തില്ല സാറേ.